ഹലോ, വെൽക്കം ടു ഡെനെ ട്രാവലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഒരു മരുഭൂമിയിലാണെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഏതായാലും ഖത്തറിന് ഏകദേശം 35 കിലോമീറ്റർ ഓടി വന്നു കഴിഞ്ഞാൽ ഖത്തറിൽ ആകെയുള്ള ഗുഹയാന്ന് തോന്നുന്നു കേട്ടോ. ഖത്തറിലെ ഏറ്റവും വലിയൊരു ഗുഹയുണ്ട് ഇവിടെ. ആ ഗുഹ കാണിച്ചു തരാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പം ഏകദേശം ഞാൻ ഗുഹേൻ്റെ അടുത്ത് എത്താനായി. ഏകദേശം വീട് തന്നെ ഒരു 500 മീറ്ററും കൂടി പോയി കഴിഞ്ഞാൽ ഗുഹയെത്തും. ഓക്കെ, ഗുഹേൻ്റെ വിശേഷങ്ങളും ഗുഹയെല്ലാം നിങ്ങൾക്ക് നേരിട്ട് ഡയറക്റ്റ് പോയി കാണാം. എന്നാൽ നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ലെറ്റ്സ് ഗോ. ഇത് പോസ്റ്റിന്റെ നടുക്ക് റോഡ് കൊണ്ട് വെച്ചതാ, റോഡിന്റെ നടുക്ക് പോസ്റ്റ് കൊണ്ട് വെച്ചതാ. ഏതായാലും ഈ പോസ്റ്റിന്റെ ഉള്ളിട്ട് എന്റെ വണ്ടി പോവാൻ നോക്കണല്ല. വണ്ടി പോവാ. ഓഹോ പോകുന്നുണ്ട് പോകുന്നുണ്ട്. ഓളല്ലേ ഓളല്ലേ. പോസ്റ്റിന്റെ നടുക്കൂട്ടാ എന്നോടെ കളി. ഒരു മനുഷ്യന്മാരിവിടെ ഇല്ല കേട്ടാ. ഞാനും കുറച്ച് മൈനയാന്ന് തോന്നുന്നു, 2-3 പക്ഷികളുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ഗുഹ. സത്യത്തിൽ എനിക്ക് ചെറിയ പേടിയുണ്ട്. ഇവിടെ നോക്കിയാ ചുറ്റിലൊരു മനുഷ്യന്മാരില്ല. ഇതാണ് ഗുഹേൻ്റെ മുഖം. ഉള്ളിൽ ഭയങ്കര ആഴം കാണുന്നുണ്ട്, ഇരുട് കാണുന്നുണ്ട്. ആൾക്കാരെല്ലാം വന്നു പോയ അടയാളങ്ങളെല്ലാം ഉണ്ട്. പക്ഷേങ്കിൽ ഞാൻ വന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൂടത്ത് ഒരു പിരാന്തന്മാർ ഇങ്ങോട്ട് വരില്ല, ഞാനല്ലാണ്ട്. ഏതായാലും ഇവിടെ എത്തിയ സ്ഥിതിക്ക് ഗുഹേൻ്റെ പുറം മാത്രം ഇങ്ങനെ എടുത്തു പോകുന്നത് ശരിയല്ലല്ലോ. ഏതായാലും എന്ത് വന്നാലും നമ്മൾ ഉള്ളിലേക്ക് ഇറങ്ങുന്നു. ഓക്കെ, കമോൺ. ഖത്തറിലെ ഏറ്റവും വലിയ ഗുഹയെന്നാണ് പറയുന്നത്. ഉള്ളിലേക്ക് ഇറങ്ങുമ്പോൾ കുറച്ച് തണുപ്പുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് പക്ഷികളെല്ലാം ഉണ്ട് പറന്ന് കളിക്കുന്നത്. നോക്കിയതാ, വേറൊന്നും കാണുന്നില്ല. മൈനയാണ്. ആരും കൊണ്ടാ? ആരുമില്ല, ഞാൻ മാത്രം. ഏതായാലും താലോട്ട് ഇറങ്ങാം. ഫുള്ള് ഇതിൻ്റെ ഡേഞ്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ നോക്കിയാൽ ഫുള്ള് പാറക്കല്ല് എന്ന് പറയാനില്ല. ഇവിടുത്തെ കല്ല് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഈ കല്ല് കൊണ്ടാൽ തന്നെ കാലെല്ലാം പെട്ടെന്ന് മുറിയും. അങ്ങനത്തെ കല്ലാണ് ഇവിടുത്തെ. അതാണ് കുറച്ച് വെളിച്ചമുള്ളതുകൊണ്ട് ഉള്ളിലേക്ക് കാണുന്നുണ്ട്. ഏതായാലും ഇറങ്ങൽ തന്നെ. ഒരു എന്താ പറയുക, നമ്മൾ കിണറിലെല്ലാം ഇറങ്ങിയ ഒരു ഫീലിങ്. ഒരു ചെറിയ സ്മെല്ലും ഉണ്ട്, പക്ഷികളെ ഒരു സ്മെല്ല്. ഇതാണ് മോനെ ഗുഹ. ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ. നമുക്ക് കാരണം വന്ന അടയാളം കാണുന്നുണ്ട്. ഒന്നാമത് ഇന്ന് സാറ്റർഡേ
ഫ്രൈഡേ വന്നു കഴിഞ്ഞാൽ ആൾക്കാരുണ്ടാവും. താഴോട്ട് ഇറങ്ങാമല്ലേ? വാ. ഞാനങ്ങനെ പകുതി ഇറങ്ങിക്കഴിഞ്ഞട്ടാ. ഏതായാലും താല് വരെ പോന്നു. താലോളുണ്ട് കേട്ടോ. ഫാമിലി ആയിട്ടെല്ലാം വന്നാൽ എനിക്ക് തോന്നുന്നില്ല ലേഡീസിനെല്ലാം ഇത് ഇങ്ങോട്ട് ഇറങ്ങാൻ പറ്റുന്നു. ഇറങ്ങേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇവിടുന്ന് നല്ല വീഴ്ചയൊന്നും വീഴൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് വീണ് കൈകുത്തിയാൽ തന്നെ, ഈ പാറിൻ്റെ മുകളിലെല്ലാം കൈകുത്തിയാൽ പെട്ടെന്ന് മുറിയലെന്ന് പറഞ്ഞാൽ നല്ലോണം. സത്യത്തിൽ എനിക്ക് ചെറിയ പേടിയുണ്ട് കേട്ടോ. അതോ ചെരുപ്പെല്ലാം പൊട്ടിയിട്ടേടാ. നല്ല തണുപ്പുണ്ട് കേട്ടാ. ഇപ്പോൾ പുറത്ത് ഏകദേശം 48-50 ഡിഗ്രി ചൂടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഇറങ്ങിയിട്ട് ഇപ്പം നല്ല തണുപ്പുണ്ട് അത്യാവശ്യം. അടിയിലെത്തുമ്പോൾ പുഴിയാണ്. എനിക്ക് തോന്നുന്നത് ആ വെള്ളമെല്ലാം മുകളിൽ നിന്ന് വലിച്ചു വന്ന അടയാളുണ്ട്. എനിക്കൊന്ന് മഴക്കാലത്ത് ഇവിടെ വെള്ളം നിറയാൻ സാധ്യതയുണ്ട്. ഇപ്പം വെള്ളമൊന്നുമില്ല കേട്ടോ, ഫുള്ള് പറ്റിയിട്ടുണ്ട്. അങ്ങനെ അടിഭാഗത്തെത്തി. ഇവിടെ എന്തെല്ലോ എഴുതി വെച്ചിട്ടുണ്ട് ആൾക്കാർ വന്നിട്ട്. ആൾക്കാർക്ക് വേറെ പണിയൊന്നും വേണ്ടേ. അടിഭാഗത്തുനിന്ന് മുകളിൽ നോക്കുമ്പോഴുള്ള ഫീലിംഗ് ആണിത്. അങ്ങനെ ഗുഹേൻ്റെ ഏറ്റവും അടിഭാഗം ഇത്. അടിഭാഗം ഉള്ളിൽ കുറച്ച് കാണുന്നില്ല. ഏതായാലും ലൈറ്റ് അടിച്ച് നോക്കാം. നമുക്ക് മൊബൈലിൽ ലൈറ്റ് അടിച്ച് നോക്കാം. ഇതാണ് ഗുഹേൻ്റെ അടിഭാഗം. അടിഭാഗത്തൊന്നുമില്ല. ശരിക്കും പേടിയാണ്. ഇവിടുന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ ശരിക്കും എന്ന് പറഞ്ഞാൽ ഇടിഞ്ഞ് വീഴാറായ കുറേ മണ്ണ് ഇങ്ങനെ നിൽക്കുന്ന മാതിരി ഉണ്ട്. ചെറിയൊരു ഗുഹേൻ്റെ മുഖം ചെറുതാണ്. ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ നല്ല വിശാലമായ ഗുഹ. ഏതായാലും ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഏതായാലും മുകളിലേക്ക് കയറാം. എന്തിൻ്റെ ഗുഹയാണ്, ആരുണ്ടാക്കിയതാണ്, എങ്ങനെ ഉണ്ടായതാണ് ഒന്നും ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. ഒരു ഗുഹ ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടി വന്നതാണ് കേട്ടോ. മുകളിൽ കയറുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. അല്ല, താഴെയിറങ്ങുന്ന മാതിരിയുള്ള ഈസിയല്ല മുകളിൽ കയറ്റം എവിടെയും എപ്പോഴും ബുദ്ധിമുട്ട് തന്നെ.
കൊതക്കുന്ന് ഇനി പകുതിയും കൂടി കയറാനുണ്ട്. ഓക്കെ വിടാ. ഇവിടുത്തെ പക്ഷികൾ എന്തോ പറയുന്നുണ്ട്. എന്നെ കണ്ടിട്ടാമോ ഇല്ലെങ്കിൽ ഞാൻ ഫുഡൊന്നും കൊണ്ടുവരായിട്ടാമോ. കുറേ ആൾക്കാർ പുറത്ത് ഫുഡെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വരുമ്പോൾ ഫുഡ് കൊണ്ടുവരായിട്ടാമോ ഒച്ചയാക്കുന്നത്. ഇവിടെ എത്തി. ഇതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടൊന്ന് നോക്കാം. ഇത് ഗുഹേൻ്റെ മുഖം. അവിടെ നിന്ന് ഇറങ്ങി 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 അവിടെ എത്തും. ഓക്കെ മുകളിൽ കയറാം. ഇവിടെന്ന ചെറിയ ഗുഹേൻ്റെ ഉള്ളിലൊരു ചെറിയ ഗുഹ. അങ്ങനെ മുകളിലെത്തി. മുകളിലെത്തുമ്പോൾ കുറച്ച് ഇതാണ് നമ്മൾ പറഞ്ഞ ഗുഹ. ഖത്തറിലെ ഏറ്റവും വലിയ ഗുഹ തന്നെയാണ്. ഖത്തറിൽ വേറെ ഗുഹയുണ്ടോയെന്ന് എനിക്കറിയില്ല, എൻ്റെ അറിവിലില്ല, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. ഇത് കണ്ട പക്ഷികൾക്ക് ആൾക്കാർ വന്നിട്ട് ഫുഡെല്ലാം ഇട്ട് കൊടുത്തിട്ട്. ഗുഹേൻ്റെ ചുറ്റുഭാഗം ഇത് ഫുള്ള് മരുഭൂമിയാണ്. അങ്ങനെ ഗുഹേനെ കുറിച്ചുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂടുതൽ വിവരങ്ങളൊന്നുമില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഖത്തറിലെ പുതിയ അടിപൊളി വീഡിയോസ് നിങ്ങൾ എൻ്റെ വീഡിയോസിൻ്റെ അടിയിൽ പോയിട്ട് ഖത്തറിൽ എന്താ കാണേണ്ടതെന്നുള്ള ആഗ്രഹങ്ങളുള്ള സംഭവങ്ങളെല്ലാം വീഡിയോസിൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ പരമാവധി നിങ്ങൾക്ക് കാണിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഖത്തറിലെ പുതിയ വെറൈറ്റി സംഭവങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ മാസ്സലാമ.